ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണോ? ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും നല്ല ഹാപ്പിയാണല്ലോ എന്ന് അല്ലേ? പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നുണ്ടോ? കഴിഞ്ഞ ക്ലാസ്സിലെടുത്ത മലയാളം പാഠം വായിച്ചു നോക്കിയോ? ചിത്രങ്ങളൊക്കെ ടീച്ചർ പാഠം വിശദീകരിച്ചെടുത്തിട്ടില്ല, എന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. എന്താ ടീച്ചർ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതെന്ന് പറഞ്ഞേ. ആ, ഓമന ചങ്ങാതിമാർ എന്നുള്ള പാഠമാണ് നമ്മൾ എടുത്തത് അല്ലേ? പാഠം 6, ഓമന ചങ്ങാതിമാർ. ആരൊക്കെയായിരുന്നു നമ്മൾ ഓമന ചങ്ങാതിമാർ എന്ന് വിളിച്ചത്? പറഞ്ഞേ, ഉറക്കെ പറഞ്ഞേ. ആരൊക്കെയായിരുന്നു നമ്മൾ ഓമന ചങ്ങാതിമാർ എന്ന് വിളിച്ചത്? ആ, വെരി ഗുഡ് അല്ലേ. വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളെയാണ് നമ്മൾ ഓമന ചങ്ങാതിമാർ എന്ന് വിളിച്ചത് അല്ലേ. ആരൊക്കെയായിരുന്നു ഓമന ചങ്ങാതിമാർ? വെരി ഗുഡ് അല്ലേ. പശു, പിന്നെ ആരാണ്? ആ, പറഞ്ഞോ, ഉറക്കെ പറഞ്ഞോ. ശരിയാണ് അല്ലേ. ആട്, പിന്നെ പിന്നെ ആ നായ, പൂച്ച. ആ, അവൾക്ക് പൂച്ച എന്ന് പറയാനൊരു മടിയുണ്ട് അല്ലേ. അതെന്താ, പൂച്ച വീട്ടിൽ വളർത്തുന്ന ജീവിയല്ലേ? ആണ് അല്ലേ. പിന്നെ പിന്നെന്താ ഒരു മടി? ഇല്ല, ഒന്നുമില്ല. ഓക്കെ ഓക്കെ. അപ്പോൾ പൂച്ച, നായ, ആ പശു, ആട്, പിന്നെ മുട്ട തരുന്നത് ആരാ? ആ കോഴി അല്ലേ. കോഴി, പിന്നെ താറാവ്. ആ, ഇത്രയും ജീവികളാണ് നമ്മൾ വീട്ടിൽ. മീനുണ്ട് അല്ലേ, അവൻ്റെ വീട്ടിൽ മീനുണ്ട്. അപ്പോൾ മീനെയും നമ്മൾ വളർത്തുന്നുണ്ട് അല്ലേ. മീനിനെ നമ്മൾ എന്തിനാണ് വളർത്തുന്നത്? ആ, നമ്മൾ അക്വേറിയത്തിലൊക്കെ മീനിനെ വളർത്തും. ചിലർ വലിയ ടാങ്ക് കെട്ടിയിട്ട് മീനിനെ വളർത്തും. ടാങ്ക് കെട്ടിയിട്ട് കുളത്തിലൊക്കെ നമ്മൾ, ചിലർ കുളത്തിൽ എന്ത് ചെയ്യുന്നു, മീനിനെ വളർത്താറുണ്ട് അല്ലേ. എന്തിനാണ്? ആ, അത് ഭക്ഷണം, അതിനെ പൊരിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ. വറുത്ത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടാങ്കിയിലും കുളത്തിലൊക്കെ. പിന്നെ നമ്മൾ അക്വേറിയങ്ങളിൽ എന്തിനാണ് മീനിനെ വെക്കുന്നത്? ആ, അത് നല്ലൊരു ആ എൻജോയ്മെൻ്റ് അല്ലേ, ഒരു ആസ്വാദനം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഇനി നോക്കൂ, നിങ്ങൾ ഇപ്പോൾ ടീച്ചർ പറഞ്ഞു വളർത്തു മൃഗങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു. ഈ വളർത്തു മൃഗങ്ങൾ നമുക്ക് എന്തൊക്കെയാണ് തരുന്നത്? ആ, കഴിഞ്ഞ ക്ലാസ് പറഞ്ഞിരുന്നു ടീച്ചർ. പശു നമുക്ക് എന്താ തരുന്നത്? പാല് തരും അല്ലേ. പിന്നെയോ, പൂച്ചയാണെങ്കിൽ പൂച്ച എന്താ തരുന്നത്? ആ, എലിയൊക്കെ പിടിക്കും അല്ലേ. പൂച്ച എലിയൊക്കെ പിടിക്കും. പിന്നെ വീട്ടിലേക്ക് പാമ്പ് അങ്ങനെയുള്ള ഇഴജന്തുക്കളൊക്കെ വീട്ടിലേക്ക് വരുമ്പോൾ അവരെന്ത് ചെയ്യും? ആ, പൂച്ച വേഗം പോയിട്ട് അതിനെ പിടിച്ച് കടിച്ചു കൊല്ലും അല്ലേ. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വരുമോ? ഇല്ല. പാമ്പൊക്കെ നല്ല അപകടകാരിയല്ലേ. അപ്പോൾ വീട്ടിലേക്ക് വന്നാൽ എന്താ സംഭവിക്കുക? നമ്മളൊക്കെ കൊത്തിക്കഴിഞ്ഞാൽ നമ്മൾ മരിച്ചു പോകില്ലേ. ആ, അപ്പോൾ അതിൽ നിന്നൊക്കെ ആരാ നമ്മളെ രക്ഷിക്കുന്നത്? ആ, പൂച്ചയാണ് അല്ലേ. അതുപോലെ നായ എന്താ ചെയ്യുന്നത്? വീടിന് കാവൽ നിൽക്കും അല്ലേ. നായനെപ്പോഴും നമ്മളൊരു കൂട്ടിൻ്റെ ഉള്ളിലാണ് ആക്കുക. പക്ഷെ പൂച്ചേനെ അങ്ങനെയല്ല, പൂച്ചേനെ നമ്മൾ തുറന്നു വിടും. അപ്പോൾ പൂച്ചയ്ക്ക് വേഗം പോയിട്ട് ഇഴജന്തുക്കളൊക്കെ പിടിക്കാൻ പറ്റും. പിന്നെ നായ എന്താ ചെയ്യുന്നത്? വീടിന് കാവൽ നിൽക്കും അല്ലേ. ആരെങ്കിലും വീട്ടിലേക്കൊക്കെ വരുമ്പോൾ ആ ഉറക്കെ കുറയ്ക്കാനൊക്കെ നായ്ക്കൾ നല്ല ഉഷാറാണ് അല്ലേ. പിന്നെ താറാവിനെ നമ്മൾ വളർത്താറുണ്ട്. കോഴിക്കുഞ്ഞുങ്ങളെയും കോഴിയെയും ഒക്കെ നമ്മൾ വളർത്താറുണ്ട് അല്ലേ. അതുപോലെ ആടിനെ ഒക്കെ, ആടൊക്കെ നമുക്ക് പാലും മാംസവും നൽകുന്നുണ്ട് അല്ലേ. പാല് മാത്രമാണ് അവരിൽ നിന്ന് കിട്ടുക. നമുക്ക് ആടിനൊക്കെ ആടിൻ്റെ മാംസം അല്ലേ നമുക്ക് ഭക്ഷിക്കാൻ പറ്റുമല്ലേ. അപ്പോൾ അങ്ങനെ നമുക്ക് ആട് നമുക്ക് മാംസവും, അതുപോലെ കോഴിയും താറാവും നമുക്ക് മാംസവും മുട്ടയും നൽകുന്നുണ്ട് അല്ലേ. ഇനി നമുക്ക് ഈ പാഠഭാഗം ഒന്ന് വായിച്ചു നോക്കിയാലോ. എല്ലാവരും പേജ് നമ്പർ 108 എടുത്തേ. പേജ് നമ്പർ 108 എടുത്തോ? ആ, ഇനി നോക്കിയിരുന്നേ. കൊക്ക കോക്കോ, ചെമ്പൻ കോഴി കൂവി. ശബ്ദം കേട്ട് ചിഞ്ചു പൂച്ച ഉണർന്നു. ദേഹം നക്കി തോർത്തിക്കൊണ്ട് ഏറെ നേരം കിടന്നു. ദീപു എവിടെ? അവൾ എഴുന്നേറ്റ് ജനലിലൂടെ പുറത്തേക്ക് നോക്കി. അമ്മ പശുവിനെ കറക്കുകയാണ്. ദീപുവും അടുത്തുണ്ട്. അവൾ അങ്ങോട്ട് ഓടിച്ചെന്നു. ദീപുവിൻ്റെ കാലിൽ മുട്ടിയുരുമി. ഞാവ് ഞാവ്. നോക്കൂ, എന്തൊക്കെയാണ് ഈ പറയുന്നത്? ആ, കൊക്കര കോക്കോ അല്ലേ, ചെമ്പൻ കോഴി കൂവി. അപ്പോൾ നമ്മുടെ ആ നേരം വെളുത്തു എന്നറിഞ്ഞാൽ ഉടനെ ആരാണ് കൂവുന്നത്? നേരം വെളുത്തത് നമ്മൾ അറിയിക്കുന്നത് ആരാണ്? ആ, കോഴികളാണ് അല്ലേ. ഇപ്പോൾ ചെമ്പൻ കോഴി കൂവി. ശബ്ദം കേട്ട് ചിഞ്ചു പൂച്ച ഉണർന്നു. ഇത് കേട്ടപ്പോഴാണ് നമ്മുടെ ചിഞ്ചു പൂച്ച നേരം വെളുത്തു എന്നറിഞ്ഞത്. അവൾ വേഗം എണീറ്റു.
ഏറെ നേരം ആ ദേഹം നക്കി തോർത്തിക്കൊണ്ട് ഏറെ നേരം കിടന്നു. എന്തിനാ അവർ ദേഹമൊക്കെ നക്കി തോർത്തുന്നത്? ആ അവർ നമ്മൾ കുളിക്കില്ലേ, അതിന് പകരം അവരെന്ത് ചെയ്യാണ്, ശരീരമൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് ദേഹം നക്കി തോർക്കുന്നത്. ദീപു എവിടെ? അവൾ ദീപുവിനെ അന്വേഷിക്കുകയാണ് അല്ലേ. ദീപു എവിടെ പോയി? അവൾ എഴുന്നേറ്റ് ജനലിലൂടെ പുറത്തേക്ക് നോക്കി. കണ്ടോ, ചിഞ്ചുപൂച്ച എഴുന്നേറ്റ് ജനലിലൂടെ പുറത്തേക്ക് നോക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ആ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ കാണാം. അവൾ ജനലിലൂടെ പുറത്തേക്ക് നോക്കി. അമ്മ പശുവിനെ കറക്കുകയാണ്. അപ്പോൾ അവൾ എന്താ കാണുന്നത്? ആ അമ്മ പശുവിനെ കറക്കുന്നത് അല്ലേ. അപ്പോൾ അമ്മ, നിങ്ങൾ പശുവിനെ കറക്കുന്നത് കണ്ടിട്ടുണ്ടോ? ആരുടെയൊക്കെ വീട്ടിൽ പശു ഉണ്ട്? നേരത്തെ പറഞ്ഞിരുന്നു അവൻ്റെ വീട്ടിൽ പശു ഉണ്ടെന്ന് അല്ലേ. നീ കറക്കുന്നത് കണ്ടിട്ടുണ്ടോ? ആ ഉണ്ട് ഉണ്ട് അല്ലേ. അപ്പോൾ ഇനി കാണാത്തവരൊക്കെ എന്ത് ചെയ്യുക, ഈ ടെക്സ്റ്റ് ബുക്കിൽ നോക്കിയാൽ കാണാം പശുവിനെ കറക്കുന്ന ചിത്രം. പിന്നെ അവൻ്റെ അമ്മയുടെ അടുത്ത് ആരുണ്ട്? ദീപും ഉണ്ട്. അവൾ അങ്ങോട്ട് ഓടിച്ചെന്നു. ആര്? നമ്മുടെ ചിഞ്ചുപൂച്ച. അവൾ ദീപുവിൻ്റെ കാലിൽ മുട്ടിയൊരുമി. പൂച്ചകളുടെ സ്വഭാവമാണ് അല്ലേ. എന്താ ചെയ്യുക പൂച്ചകൾ? ആ നമ്മുടെ അടുത്തേക്ക് വന്നിട്ട് നമ്മുടെ കാലിലിങ്ങനെ ആ ചുറ്റി ഇങ്ങനെ നിൽക്കും. അതിന് ദേഹം നമ്മളോട് ഇങ്ങനെ ഒട്ടിച്ചിട്ട് മുട്ടിയൊരുമി നിൽക്കും. എന്നിട്ട് എന്താ എങ്ങനെ കരയുക? ഞാവു ഞാവു അല്ലേ. പൂച്ച ആ കരയാൻ തുടങ്ങി. അവർ അവരുടെ ശബ്ദം ആണ് അത് അല്ലേ, ഞാവു ഞാവു എന്ന് പറഞ്ഞിട്ട്. ഇനി താറാവാണെങ്കിലോ? താറാവിൻ്റെ ശബ്ദം എങ്ങനെയാ? കൊക്ക് കൊക്ക് കൊക്ക്, അങ്ങനെയാണ് താറാവിൻ്റെ ശബ്ദം. അപ്പം നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നിട്ടുണ്ട് താറാവിൻ്റെ ശബ്ദം അല്ലേ. കോക്ക് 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 എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ താറാവ് സൗണ്ട് ഉണ്ടാക്കുന്നത്. ദീപു ബാഗ് എടുത്തു, സ്കൂളിലേക്ക് പോകാനൊരുങ്ങി. മോനെ, ഭാർഗവന് കൊടുക്കേണ്ട പാലെടുക്കണേ. പാൽക്കുപ്പി സഞ്ചിയിൽ വെച്ചിട്ടുണ്ടമ്മേ. ദീപു പോയി. ചിഞ്ചു തനിച്ചായി. ദീപു എങ്ങോട്ടാ പോയത്? ആ അവന് സ്കൂളിലേക്ക് പോയി. ഇപ്പോൾ വീട്ടിൽ ആരാ ഉള്ളത്? ചിഞ്ചു പൂച്ച അല്ലേ. ഇനി ആരുടെ കൂടെ കളിക്കും? അവൾക്ക് ആകെ സങ്കടമായി അല്ലേ. ചിഞ്ചു പൂച്ചയ്ക്ക് സങ്കടമായി. ഇനി കളിക്കാൻ ആരെങ്കിലും ഉണ്ടോ? ആ കുറേ പേരുണ്ട് അല്ലേ, അവരോടൊന്ന് ചോദിച്ചു നോക്കാം, ചിഞ്ചു പൂച്ച വിചാരിച്ചു. ജൂലി ജൂലി വാ നമുക്ക് കളിക്കാം. ജൂലി ജൂലി വാ നമുക്ക് കളിക്കാം. ഏയ് ഞാനില്ല, എനിക്ക് നീന്താൻ പോകണം, എനിക്ക് നീന്താൻ പോകണം. ആര് പറഞ്ഞു? ജൂലി താറാവ് പറഞ്ഞു. ജൂലി താറാവിനെ നിങ്ങൾ കണ്ടോ? ഇതാ ടെക്സ്റ്റ് ബുക്കിൽ ജൂലി താറാവും ചിഞ്ചു പൂച്ചയും തമ്മിലുള്ളൊരു സംഭാഷണമാണ് അല്ലേ. എന്താ പറഞ്ഞത് ചിഞ്ചു പൂച്ച ജൂലി താറാവിനോട്? എന്താ പറഞ്ഞത്? ജൂലി ജൂലി വാ നമുക്ക് കളിക്കാൻ പോകാം. അപ്പോൾ ജൂലി താറാവ് പറഞ്ഞു, ഏയ് ഞാനില്ല, എനിക്ക് നീന്താൻ പോകണം, എനിക്ക് നീന്താൻ പോകണം അല്ലേ. ജൂലി താറാവ് പറഞ്ഞു. ഇനി അടുത്തത് നോക്കിക്കേ, അടുത്തത് ആരാ വരുന്നത്? ബേ ബേ അല്ലേ, അമ്മിണിയാട് വന്നു. എൻ്റെ കൂടെ കളിക്കാൻ വരുമോ? ചിഞ്ചു ചോദിച്ചു. ചിഞ്ചു എന്താ ചോദിച്ചത് അമ്മിണിയാടിനോട്? നീ എൻ്റെ കൂടെ കളിക്കാൻ വരുമോ? ചോദ്യം കേട്ട ആട് പറഞ്ഞു, പറ്റില്ല, എനിക്ക് പ്ലാവില് തിന്നണം, പറ്റില്ല, എനിക്ക് പ്ലാവില് തിന്നണം അല്ലേ. ആര് പറഞ്ഞു? അമ്മിണിയാട് പറഞ്ഞു. അപ്പോൾ അമ്മിണിയാട് ചിഞ്ചു പൂച്ചയുടെ കൂടെ കളിക്കാൻ വന്നോ? ഇല്ല അല്ലേ. ജൂലി താറാവ് വന്നോ? ഇല്ല. ഇനി നോക്കൂ, പാടത്ത് മേയുന്ന എരുമയെയും പോത്തിനെയും കളിക്കാൻ വിളിച്ചു, അവരും വന്നില്ല. പിന്നെ അവൾ എന്ത് ചെയ്തു? പാടത്ത് മേയുന്ന എരുമയെയും പോത്തിനെയൊക്കെ കളിക്കാൻ വിളിച്ചു, അവരൊക്കെ വന്നോ? ഇല്ല, അവരാരും വന്നില്ല. ഇനി നോക്കൂ, ആ സംഭാഷണം നമുക്കൊന്ന് എഴുതി നോക്കിയാലോ. എന്തായിരുന്നു ആ സംഭാഷണം? ചിഞ്ചു, ജൂലി എൻ്റെ കൂടെ കളിക്കാൻ വരുമോ? ആര് പറയുന്നു? ചിഞ്ചു പറയുന്നു അല്ലേ. ജൂലി എൻ്റെ കൂടെ കളിക്കാൻ വരുമോ? അപ്പൊ ജൂലി എന്താ പറയാ? ഏയ് ഞാനില്ല, എനിക്ക് നീന്താൻ പോകണം അല്ലേ. ജൂലി എന്താ പറഞ്ഞത്? ഏയ് ഞാനില്ല, എനിക്ക് നീന്താൻ പോകണം. ആര് പറഞ്ഞു? ജൂലി താറാവ് പറഞ്ഞു. അപ്പോൾ നമ്മൾ ജൂലി എന്നുള്ളടത്ത് എന്താ എഴുതേണ്ടത്? ഏയ് ഞാനില്ല, എനിക്ക് നീന്താൻ പോകണം, അതാണ് നമ്മളവിടെ എഴുതേണ്ടത്. ഇനി അമ്മിണിയോട് ചോദിച്ചപ്പോഴോ? അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ടീച്ചർ പറഞ്ഞു തന്നതാണല്ലോ. അപ്പോൾ നിങ്ങൾ ചിഞ്ചു ചോദിക്കുന്നതും അമ്മിണിയാട് പറയുന്നതും ഒക്കെ നിങ്ങൾ എഴുതണം കേട്ടോ. പിന്നെ
എരുമ എഴുതുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? എല്ലാവർക്കും പേരുണ്ട് അല്ലേ. ചിഞ്ചു പൂച്ചയ്ക്ക് പൂച്ചയ്ക്ക് ചിഞ്ചു എന്നിട്ടു, അതുപോലെ ആടിന് അമ്മിണി എന്നിട്ടു, താറാവിന് ജൂലി എന്നിട്ടു. അപ്പം എരുമയ്ക്ക് നമുക്കൊരു പേരിടണ്ടേ അല്ലേ. അപ്പോൾ നിങ്ങൾ എരുമയ്ക്കും പോത്തിനൊക്കെ പേരിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അവർ തമ്മിലുള്ള ആ സംഭാഷണം പൂർത്തിയാക്കി കൊടുക്കുക. അപ്പോൾ എല്ലാവരും സംഭാഷണം എഴുതാമല്ലോ, റെഡി അല്ലേ? ഇനി സംശയമുണ്ടോ? ഇല്ല. ഇനി നമുക്ക് അടുത്ത പേജിലേക്ക് പോകാം. പേജ് നമ്പർ 112 എന്താ പറയുന്നതെന്ന് നോക്കാം അല്ലേ. അപ്പോൾ സൂര്യൻ അസ്തമിച്ചു, സൂര്യൻ അസ്തമിച്ചു, നേരം സന്ധ്യയായി. ധാന്യങ്ങൾ കുത്തി തിന്നുന്ന തിരക്കിലായിരുന്നു കോഴികൾ അല്ലേ. കുത്തി തിന്നുകയായിരുന്ന കോഴികൾ സന്ധ്യയായപ്പോൾ എന്ത് ചെയ്തു? കൂട്ടിൽ കയറി. ക്ര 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 ഒരു സൗണ്ട് കേൾക്കാൻ തുടങ്ങി. എന്താ സൗണ്ട്? വൈക്കോൽ കൂനയുടെ മുകളിൽ അതാ ഒരു എലിക്കുട്ടൻ. ആരാണ് അവിടെ ഉള്ളത്? ആ വൈക്കോൽ കൂനയുടെ മുകളിൽ അതാ ഒരു എലിക്കുട്ടൻ. ആരാ കണ്ടത്? ആ നമ്മുടെ ചിഞ്ചുപൂച്ച. ചിഞ്ചുപൂച്ച എന്ത് ചെയ്തു? ഏണി വെച്ച് ആ വൈക്കോൽ കൂനയുടെ മുകളിലേക്ക് കയറി. നിങ്ങൾക്ക് ആ ചിത്രത്തിൽ കാണാമല്ലോ. ഇതാ കണ്ടോ, ഇതാ വൈക്കോൽ കൂനയുടെ മുകളിലേക്ക് ആര് കയറുന്നു? നമ്മുടെ ചിഞ്ചുപൂച്ച അല്ലേ. ചിഞ്ചുപൂച്ച ഏണിയിലൂടെ ചിഞ്ചു മുകളിലേക്ക് ഓടിക്കയറി. എലിക്കുട്ടൻ അപ്പോഴെന്താ ചെയ്തത്? ആ അവന് ഭയങ്കര ആ വളവനാ അല്ലേ. അവന് നല്ല വളവനാ. ഈ ചിഞ്ചുപൂച്ച മുകളിലേക്ക് എത്തിയ ഉടനെ നമ്മുടെ എലിക്കുട്ടൻ താഴേക്ക് ഒറ്റച്ചാട്ടം ദും അല്ലേ. എലിക്കുട്ടൻ താഴേക്ക് ഒറ്റച്ചാട്ടം ദും. എലി പോയി. ഇനി ഇത്തിരി നേരം ഉറങ്ങാം. അപ്പോൾ ഈ എലിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ചിഞ്ചുപൂച്ച ഓടിക്കഴിഞ്ഞപ്പോൾ എലിയെ കിട്ടിയോ? ഇല്ല അല്ലേ. അവന് വേഗം രക്ഷപ്പെട്ടു കഴിഞ്ഞു. കരിയിലകൾ അനങ്ങുന്നത് കേട്ട് അപ്പോൾ ചിഞ്ചു എന്ത് ചെയ്തു? എലി ഏതായാലും പോയി, ഇനി ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങട്ടെ. അവൻ ഉറങ്ങാൻ തുടങ്ങി. അപ്പോൾ ആ ഇലകൾക്കിടയിൽ നിന്ന് എന്തോ ഒരു ശബ്ദം അവൻ കേട്ടു. അവൻ ഇലച്ചെടികളിടയിൽ നിന്നാണ് ശബ്ദം. ശ്വാസമടക്കി ആ ഭാഗത്തേക്ക് നോക്കി അല്ലേ. ശ്വാസമടക്കി അവൾ ആ ഭാഗത്തേക്ക് നോക്കി. തിളങ്ങുന്ന രണ്ട് കണ്ണുകൾ. എന്താ കണ്ടത്? തിളങ്ങുന്ന രണ്ട് കണ്ണുകൾ. ഏതോ ഒരു ജീവിയാണ് അല്ലേ. അവൾക്ക് ഭയം തോന്നി അല്ലേ. അയ്യോ ജമ്പുക്കുറുക്കൻ. ആരാണത്? അയ്യോ ജമ്പുക്കുറുക്കൻ. കോഴിക്കോടിന് നീർക്കാണ് നീങ്ങുന്നത് അല്ലേ. ജമ്പുക്കുറുക്കൻ എങ്ങോട്ടാ പോകുന്നത്? ആ കോഴിക്കോടിന് നേർക്കാണ് പോകുന്നത്. കോഴികളെ പിടിക്കാൻ തന്നെയാണ് അവൻ്റെ പോക്ക് അല്ലേ. അവന് കോഴികളെ പിടിക്കാൻ തന്നെയാണ് പോകുന്നത്. ഉടനെ എന്തെങ്കിലും ചെയ്യണം, ഉടനെ എന്തെങ്കിലും ചെയ്യണം. ആരാലോചിച്ചു? നമ്മുടെ ചിഞ്ചു പൂച്ച ആലോചിച്ചു. താഴെ ഇറങ്ങിയാൽ ജമ്പു എന്നെ പിടിക്കും. ചിഞ്ചു വെറും പൂച്ചയല്ലേ. പൂച്ച താഴേക്ക് ഇറങ്ങിയാൽ ഈ നായ എന്ത് ചെയ്യും? കുറുക്കൻ എന്താ ചെയ്യുക? ആ പൂച്ചയെ കടിച്ചു തിന്നു അല്ലേ. പൂച്ചയെ കൊന്നിടും. അപ്പോൾ ചിഞ്ചുവിന് താഴേക്ക് ഇറങ്ങാൻ പറ്റുമോ? ഇല്ല. പിന്നെ ആ വീട്ടിലുള്ളത് ആരാണ് ഒരാൾ? നായ. എന്തായിരുന്നു അവൻ്റെ പേര്? ജിമ്മി അല്ലേ. ജിമ്മി അപ്പോൾ എന്താ ചെയ്തിരുന്നത്? ജിമ്മി നല്ല ഉറക്കത്തിലാണ് അല്ലേ. അപ്പോൾ ജിമ്മി എങ്ങനെയെങ്കിലും ഉണർത്തണം. എന്നാലല്ലേ ഇപ്പോൾ ഇതൊക്കെ ആ അവനെ ഈ കോഴി കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ പറ്റുള്ളൂ, കോഴിനെയും കുഞ്ഞുങ്ങളെയൊക്കെ രക്ഷിക്കാൻ പറ്റുള്ളൂ. ഈ ചിഞ്ചു പൂച്ചയ്ക്ക് ഒരു സൂത്രം തോന്നി. അവൾ എന്ത് ചെയ്തു? ഏണി പതുക്കെ അവിടെ അടുക്കി വച്ചിരുന്ന പാത്രത്തിന് മുകളിലേക്ക് ഏണി ഒറ്റ തള്ളു അല്ലേ. ഒറ്റ തള്ളു കൊടുത്തു. പാത്രങ്ങളൊക്കെ ചടപടേന്ന് വീഴാൻ തുടങ്ങി. ചടപടപടോ കഴുകി വെച്ച പാത്രങ്ങളിലേക്ക് പാത്രങ്ങളുടെ മുകളിലേക്ക് ഏണി വീണു. ഭൗ ഭൗ ജിമ്മി കുരച്ചു ചാടി. ഇത് കേട്ട് ജിമ്മി ഞെട്ടി ഉണർന്നു. അവൻ കുരച്ചു ചാടി. ഇത് കേട്ട ജമ്പുക്കുറുക്കൻ ജീവനും കൊണ്ടോടി അല്ലേ. ജമ്പു ജീവനും കൊണ്ടോടി. അങ്ങനെ എല്ലാവർക്കും ആശ്വാസമായി. ചിഞ്ചു നീയാണ് ഞങ്ങളെ രക്ഷിച്ചത്, നീ ഞങ്ങളുടെ ചെങ്ങാതിയാണ് അല്ലേ. കോഴിക്കുഞ്ഞ് ചിഞ്ചുവിനൊരു പഞ്ചാര ഉമ്മ നൽകി അല്ലേ. കോഴിക്കുഞ്ഞ് ചിഞ്ചുവിനൊരു പഞ്ചാര ഉമ്മ നൽകി. അങ്ങനെ നമ്മുടെ ചിഞ്ചുപൂച്ച ഈ കുട്ടികളെ കോഴിയെയും കുഞ്ഞുങ്ങളെയും രക്ഷിച്ചു. അതാണിവിടെ ഈ കഥയിൽ നമ്മൾ പറയുന്നത് കേട്ടോ.
അപ്പോൾ നമുക്കതൊന്നും കൂടെ വായിച്ച് നോക്കിയാലോ. പേജ് നമ്പർ 112 എടുത്തേ. ഓക്കെ, ഇപ്പം നോക്കിയിരിക്കും എല്ലാവരും. സൂര്യൻ അസ്തമിച്ചു, നേരം സന്ധ്യയായി. സന്ധ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇരുട്ടാവുകയാണ് അല്ലേ. ഇരുട്ട് ആവുമ്പോഴാണ് നമ്മൾ സന്ധ്യ എന്ന് പറയുക. ധാന്യങ്ങൾ കൊത്തി തിന്നുകയായിരുന്ന കോഴികൾ കൂട്ടിൽ കയറി. ക്ര ക്ര ക്ര, വൈക്കോൽ കൂനയുടെ മുകളിൽ അതാ എലിക്കുട്ടൻ. എണിയിലൂടെ ചിഞ്ചു മുകളിലേക്ക് കയറി. എലിക്കുട്ടൻ താഴേക്ക് ഒറ്റച്ചാട്ടം. ദും, എലി പോയി. ഇനി ഇത്തിരി നേരം ഉറങ്ങാം. കരി ഇലകൾ അനങ്ങുന്നത് കേട്ട് ചിഞ്ചു ഉണർന്നു. ഏലച്ചെടികൾക്കിടയിൽ നിന്നാണ് ശബ്ദം. ശ്വാസം അടക്കി അവൾ ആ ഭാഗത്തേക്ക് നോക്കി. തിളങ്ങുന്ന രണ്ട് കണ്ണുകൾ. ഏതോ ജീവിയാണ്. അവൾക്ക് ഭയം തോന്നി. അയ്യോ, ചെമ്പുക്കുറുക്കൻ കോഴിക്കൂടിന് നേർക്കാണ് നീങ്ങുന്നത്. കോഴികളെ പിടിക്കാൻ തന്നെ ഉടനെ എന്തെങ്കിലും ചെയ്യണം. താഴെ ഇറങ്ങിയാൽ ജമ്പു എന്നെ പിടിക്കും. ചിഞ്ചു ജിമ്മിയെ നോക്കി. അവൻ കൂർക്കം വലിച്ചുറക്കമാണ്. ചിഞ്ചുവിനൊരു സൂത്രം തോന്നി. അവൾ ഏണി ഒറ്റ തള്ളു അല്ലേ, ഏണി ഒറ്റ തള്ളു. അപ്പം എന്താ സംഭവിച്ചത്? ആ, ചടപടോ ചടപടപടോ, കഴുകി വച്ച പാത്രങ്ങൾക്ക് മുകളിലേക്ക് ഏണി വീണു. ഭൗ ഭൗ ഭൗ, ജിമ്മി കുരച്ചു ചാടി. ജമ്പു ജീവനും കൊണ്ടോടി. കണ്ടോ നിങ്ങൾ ആ ചിത്രം, ഏണി താഴേക്ക് തള്ളിയിടുന്ന? ആ അല്ലേ, പാത്രങ്ങളുടെ മുകളിലേക്ക് ഏണി തള്ളിയിട്ടു അല്ലേ. അപ്പം എന്താ ഉണ്ടായത്? നമ്മുടെ ഉറങ്ങുകയായിരുന്ന ജിമ്മി ഞെട്ടി ഉണർന്നു. അവൻ കുരച്ചു ചാടി. ജമ്പു കുറുക്കൻ ജീവനും കൊണ്ടോടി. ഇപ്പം എല്ലാവരും എന്തായി? ആ, എല്ലാവർക്കും നല്ല സന്തോഷമായി അല്ലേ. പേജ് നമ്പർ 115 നോക്കിക്കേ. എല്ലാവർക്കും ആശ്വാസമായി. ചിഞ്ചു, നീയാണ് ഞങ്ങളെ രക്ഷിച്ചത്. നീ ഞങ്ങളുടെ ചങ്ങാതിയാണ്. കോഴിക്കുഞ്ഞ് ചിഞ്ചുവിന് പഞ്ചാരയുമ്മ നൽകി അല്ലേ. നമ്മുടെ അപകടങ്ങളിൽ പെട്ടാൽ നമ്മളെ രക്ഷിക്കുന്നവരെയാണ് നമ്മൾ ചങ്ങാതിമാരെന്ന് വിളിക്കുക അല്ലേ. അപ്പോൾ അവരെല്ലാവരും നല്ല ചങ്ങാതിമാരായി അല്ലേ. ആരാ രക്ഷിച്ചത് ഉറക്കെ പറയൂ. ആ, വെരി ഗുഡ്, ചിഞ്ചു പൂച്ച അല്ലേ. ചിഞ്ചു പൂച്ചയാണ് രക്ഷിച്ചത്. ഇനി എഴുതൂ. അതിലൊരു പ്രവർത്തനമാണ് എഴുതൂ. ചിഞ്ചുവിൻ്റെ കൂട്ടുകാർ ആരൊക്കെ? അത് നമുക്കൊന്ന് എഴുതി നോക്കിയാലോ. ചിഞ്ചുവിൻ്റെ കൂട്ടുകാർ ആരൊക്കെയാണെന്ന്? ജൂലിത്താറാവ്, ജിമ്മി നായ, അമ്മിണിയാട്, കോഴിയും കോഴിക്കുഞ്ഞുങ്ങളും അല്ലേ. അപ്പം ആരൊക്കെയാണ്? ജൂലിത്താറാവ്, ജിമ്മിനായ, അമ്മിണിയാട്, കോഴിയും കോഴിക്കുഞ്ഞുങ്ങളും, ഇനി ഒരു എരുമയുണ്ട്, ഒരു പോത്തും ഉണ്ട് അല്ലേ. അപ്പം എത്ര പേരായി? 6 പേരായി. ഈ 6 പേരാണ് നമ്മുടെ ചിഞ്ചു പൂച്ചയുടെ ചങ്ങാതിമാർ. അപ്പോൾ നമുക്ക്, നിങ്ങൾ ടീച്ചർ അത് എഴുതാത്ത എന്താണ്? ടീച്ചർ പറഞ്ഞിരുന്നു എരുമയെയും പോത്തിനും നിങ്ങളൊരു പേര് നൽകണം. ആ പേര് ടീച്ചർ ഇപ്പം നൽകിയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും? അത് പിന്നീട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമ്മൾ ഈ പ്രവർത്തനത്തിൻ്റെ ഉത്തരം വിശദീകരിക്കുമ്പോൾ ടീച്ചർ പേരും കൂടെ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾ ആദ്യം എഴുതുക കേട്ടോ. നിങ്ങൾ എഴുതിയതിന് ശേഷമേ ടീച്ചർ പറഞ്ഞു തരുള്ളൂ. അപ്പോൾ ടീച്ചർക്ക് ഇഷ്ടമുള്ളൊരു പേരിടുക. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിടണം. ആ പേര് തന്നെ നിങ്ങൾ ഇടരുത്, വേറെ പേര് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് എടുത്തത് എന്തൊക്കെയാണ് നമ്മൾ എടുത്തത്? നമ്മളിന്ന് പാഠഭാഗം വായിച്ചു അല്ലേ. പാഠഭാഗം വായിച്ചു നോക്കി.
ഇന്ന് നമ്മൾ എന്ത് പ്രവർത്തനമാണ് എഴുതിയത്? ആ എന്ത് പ്രവർത്തനമാണ് എഴുതിയത്? എഴുതു അല്ലേ, എഴുതു. ജിഞ്ചുവിൻ്റെ കൂട്ടുകാർ ആരെല്ലാം, അതാണ് നമ്മൾ ഇന്ന് ചെയ്യാനുള്ള പ്രവർത്തനം. അപ്പോൾ അതുകൂടെ ചെയ്തു കഴിഞ്ഞാൽ ഇന്ന് ക്ലാസ് ഇവിടെ തീരുകയാണ്. ആ പ്രവർത്തനം നിങ്ങൾ അടുത്ത ക്ലാസ്സിൽ ചെയ്തിട്ട് വരണം. ഈ ആറ് പേരെയും നിങ്ങൾ പേര് രണ്ട് ബാക്കിയുള്ള രണ്ട് പേർക്കും കൂടെ പേരുകൾ ചേർത്ത് എഴുതാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ടീച്ചർ ഇവിടെ നിർത്തുകയാണ്. നമുക്ക് വീണ്ടും നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.